ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഇന്ന് ഞാൻ കാണിക്കുന്നത് അറേബ്യൻ റൈസായ ചിക്കൻ കബ്സയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ വെച്ച് ചൂടാക്കാം. ഇനി ഇതിലോട്ട് 4 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഇതിലോട്ട് 2 വലിയ കഷ്ണം കറുവപ്പട്ട, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 4 ഏലക്ക, 1 ഉണക്ക നാരങ്ങ, 1 തക്കോലം, 4-5 ഗ്രാമ്പു, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇവ ഇട്ടുകൊടുക്കാം. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സവാള സ്ലൈസ് ചെയ്തത് ഇട്ടുകൊടുക്കാം. ഇത് പെട്ടെന്ന് വാടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോ പ്യൂരി ചേർക്കണം. ഈ ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കിയത് 2 തക്കാളി എടുത്തിട്ടാണ്. തക്കാളി വേവിച്ച് തൊലി കളഞ്ഞ് മിക്സിയിൽ വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തതാണ്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ കബ്സ മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ 2 വലിയ ചിക്കൻ ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. സ്കിന്നോട് കൂടിയിട്ടുള്ളത് തന്നെയാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാലയൊക്കെ ഈ ചിക്കൻ്റെ മേലെ നന്നായിട്ട് ആക്കി കൊടുക്കാം. എൻ്റെ ഈ കബ്സ അത്ര എരിവില്ല. അപ്പോൾ എരിവ് ആവശ്യമുള്ളവർ ഈ കബ്സ മസാല ചേർക്കുന്നതിന് കൂടെ തന്നെ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നമ്മളെ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് അരിയാണ്. അപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കാറ്. പക്ഷേ ഇത് ചിക്കൻ വേവണം, അതിനു വേണ്ടി 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി വെള്ളത്തിലോട്ട് 1 ഉണക്ക നാരങ്ങ, 2 പച്ചമുളക് ഇവയൊക്കെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ ഇട്ടതാണ്. ഇനി നമുക്ക് ഈ വെള്ളത്തിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഇതിൽ നിന്നും മാറ്റാം. ലോ ഫ്ലെയിമിലായിരുന്നു കുക്ക് ചെയ്തത്. ചിക്കനെ മാത്രം ഒന്ന് ഇതിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലോട്ട് നമ്മൾ കഴുകി വാർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ബസുമതി അരിയാണ്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു മാറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് പുറം ഭാഗം ഒന്ന് മൊരിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് എല്ലാ സൈഡും നന്നായി മൊരിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാ സൈഡും നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ചോറിലോട്ട് ഇതിട്ട് കൊടുക്കാം. നമുക്കിതിൻ്റെ മേലെ കുറച്ച് മല്ലിയില വിതറാം. ഇനി ഇതൊരു 10 മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കപ്സ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കപ്സ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു